അസ്സലാമലൈക്കും. ജാസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു ചില്ലി ചിക്കൻ്റെ റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ചില്ലി ചിക്കൻ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഒരു ടൈപ്പാണ് ഞാനിവിടെ പറയണത്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ ചിക്കന് സോഫ്റ്റായിട്ടിരിക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതായത് നമ്മളെ നാട്ടിൽ ചിക്കന് വേവിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ ആടായിപ്പോൾ പൊരിച്ചൊക്കെ കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഭയങ്കര കാനായിപ്പോവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ട്രിക്കാണ് ഞാൻ പറയണത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്ത് അതായത് ഐസ് ഇട്ട വെള്ളം തന്നെ വേണം. ഫ്രീസറിൽ നിന്ന് എടുക്കുന്ന വെള്ളമാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ആ വെള്ളം കുറച്ച് ഒരു അര ഗ്ലാസോളം വെള്ളം, പിന്നെ അതേപോലെ തന്നെ ഒരു 1/4 ഗ്ലാസോളം വിനാഗിരി അതിനകത്ത് ചേർക്കുക. പിന്നെ കുറച്ച് പഞ്ചസാര, ഒരു സ്പൂൺ പഞ്ചസാര, പിന്നെ അതിനനുസരിച്ചിട്ടുള്ള ഉപ്പും ചേർക്കുക. അപ്പോൾ ഇതൊന്നും ഈ മധുരമൊന്നും ഈ ചിക്കനിലേക്ക് വരില്ല. അപ്പം അതിനനുസരിച്ച് വിനാഗിരി ഉപ്പ് നമ്മൾ ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് പഞ്ചസാരയും ഇതൊക്കെ അലിഞ്ഞും പോണ രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം പിന്നെ ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാൻ. ചിക്കൻ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ച് വെക്കണം. ഫ്രിഡ്ജിൽ ഒരു 10-20 മിനിറ്റ് വെച്ചതിന് ശേഷം വേണം പിന്നെ അടുത്ത മസാല ഇതിലേക്ക് തേക്കാൻ. അങ്ങനെ ഉണ്ടാക്കുന്ന ചിക്കൻ ഒരിക്കലും ആടായി പോകില്ല. പൊരിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞാലും നമ്മൾ അതൊന്നും ചെയ്യാതെ പൊരിക്കുന്നതിനേക്കാളും വളരെ സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. മസാല തേക്കാൻ എടുക്കുന്നതിന് മുമ്പായിട്ട് അധികമുള്ള വെള്ളം ഒന്ന് മാറ്റാം. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. എല്ലോട് കൂടിയ ചിക്കനാണ്. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഒരു 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം സോയാ സോസ് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു 1.5 ടീസ്പൂണോളം കുരുമുളക് ചേർത്ത്, അത് എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് പാകത്തിന് ഉപ്പ്, നേരത്തെ ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്, അതിനനുസരിച്ച് സോയാ സോസിലത്തെ ഉപ്പും കൂടി നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണും കോൺഫ്ലവറും പിന്നെ ഒരു അര ടീസ്പൂണോളം മൈദയും ചേർത്തു. എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് വെച്ചു. ഒരു 10-15 മിനിറ്റോളം ഞാൻ ഫ്രിഡ്ജിലാണ് ഇത് വെച്ചത്. ഫ്രിഡ്ജിൽ വെക്കണതെന്ന് വെച്ചാൽ പുറത്ത് വെച്ചാൽ അതൊന്ന് വെള്ളം ഇറങ്ങും, പിന്നെ മസാലയൊക്കെ ഒന്ന് നമ്മൾ ചേർത്തതിനേക്കാൾ അളവ് മസാല വെള്ളത്തിൽ കൂടെ പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അതേപോലെ തന്നെ കട്ടിയായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ വിനാഗിരിയും പഞ്ചസാരയും തണുത്ത വെള്ളവും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ശരിക്കും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. 15 മിനിറ്റിന് ശേഷം ഇത് പൊരിക്കാനായിട്ട് ഞാനൊരു ഇരുമ്പ് ചട്ടി അടുപ്പത്ത് വെച്ച് അത് നന്നായിട്ട് ചൂടായതിനു ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷമാണ് ഞാൻ ഓരോ ചിക്കൻ്റെ പീസുകൾ ഇട്ട് കൊടുത്തത്. ഈ ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുത്ത് അത് അടിഭാഗം ഒന്ന് ശരിക്കാവണ വരെ നമ്മൾ ഇളക്കി കൊടുക്കാൻ പാടില്ല. ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ചട്ടിയിൽ നിന്നൊക്കെ വിട്ട് വരിക മാത്രമല്ല, അത് നമ്മളെ സ്പൂണിൽ ഒട്ടിപ്പിടിക്കും. ഇളക്കിയതൊന്നും നമുക്ക് ശരിയാവില്ല. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ കോൺഫ്ലവർ ഉള്ള കാരണമാണ് അങ്ങനെ. അപ്പോൾ ചട്ടിയിലൊന്ന് ഉറച്ചതിന് ശേഷം വേണം പിന്നെ അത് തിരിച്ചിട്ട് കൊടുക്കാനും ഇളക്കാനും. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇനി ഞാൻ നന്നായിട്ടൊന്ന് അടിഭാഗമൊക്കെ ആയ ശേഷം ഒരു ഗോൾഡൻ കളറൊക്കെ ആയ ശേഷം ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഓരോന്നോരോന്നായിട്ട് തന്നെ തിരിച്ചിട്ട് കൊടുത്ത് പിന്നെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ നല്ലോണം സ്പൂണൊക്കെ വെച്ച് നമ്മൾ ഇളക്കി കൊടുത്താൽ അത് ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്യൂല. നല്ല വൃത്തിക്ക് വരും. ഇപ്പോൾ 2 ഭാഗവും ശരിയായി വറുത്ത് കോരാൻ പാകത്തിനായി നല്ല ഗോൾഡൻ കളറൊക്കെ ആയി. അപ്പോൾ ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ 2 തവണയായിട്ട് ഞാൻ ചിക്കനെല്ലാം വറുത്ത് കോരി. ഇനി ഇതിന് നമുക്ക് ചില്ലിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞത്, അര ടീസ്പൂൺ സോയാ സോസ്, 1 ടീസ്പൂണോളം കെച്ചപ്പ്, 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടി, പിന്നെ സ്പ്രിംഗ് ഒനിയൻ, പിന്നെ വലിയുള്ളി ചതുരത്തിൽ അരിഞ്ഞത്, ക്യാപ്സിക്കം, പിന്നെ പച്ചമുളക്. ഇത്രയാണ് ഞാനിവിടെ ഇത് ചില്ലിയാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്.
ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ച എണ്ണയുടെ ബാക്കി കുറച്ച് എണ്ണ തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞതും പച്ചമുളകും ചേർത്ത് കൊടുത്ത് അതിനുശേഷം അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്ത് അത് നല്ലോണം മൂത്ത് പോകാതെ ശ്രദ്ധിക്കണം. കാരണം ചൂടായി കിടക്കുന്ന ചട്ടിയാവുമ്പോൾ എണ്ണയും ചൂടുള്ളതാവുമ്പോൾ പെട്ടെന്ന് തന്നെ വെളുത്തുള്ളി കരിഞ്ഞു പോകും. വെളുത്തുള്ളി കരിഞ്ഞു പോയാൽ പിന്നെ കംപ്ലീറ്റ് ആ മണം ഉണ്ടാകുക. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും ഒന്ന് കറക്റ്റായിട്ടൊന്ന് വേവണ വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി അത് വഴറ്റിയതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഓനിയൻ വൈറ്റ് ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് വലിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത്. വലിയുള്ളി അരിഞ്ഞത് അങ്ങനെ തന്നെ ഞാൻ ചേർക്കുക ചെയ്തത്. ഒന്നും അടർത്തി എടുത്തിട്ട് ചതുരത്തിലാക്കി അടർത്തി എടുത്തിട്ടൊന്നുമല്ല ചേർത്തത്, മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തു. അതങ്ങനെ ചേർത്താലും ചട്ടി കിടന്ന് ചൂടായിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ ഓരോന്നായിട്ട് ഇളകി വരും. അപ്പോൾ പിന്നെ നമ്മൾ ഓരോ സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, അത് അങ്ങനെ തന്നെ ഇളകി വന്നോളും. പിന്നെ ഉള്ളി നന്നായിട്ട് ആയതിനു ശേഷം ഞാൻ അതിലേക്ക് കെച്ചപ്പ് ചേർത്ത് കൊടുത്ത് അതിനുശേഷം സോയാ സോസ് ചേർത്ത് അതിനുശേഷം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്ത് കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ചൂടായി കിടക്കുന്ന ചട്ടിയിലൊന്ന് വഴറ്റിയപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു കെച്ചപ്പിൻ്റെ ആ ഒരു വിനാഗിരീൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്നിട്ട് പെട്ടെന്ന് പോയി കിട്ടും ചൂടായ ചട്ടിയാവുക കാരണം തന്നെ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മളത് ഇളക്കി യോജിപ്പിച്ചിട്ട് ഞാൻ അതിലേക്ക് ഞാൻ ഫുഡ് കളറൊന്നും ഞാൻ ചേർക്കണില്ല. കാരണം നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് കുട്ടികൾ കഴിക്കുമ്പോൾ ഫുഡ് കളർ ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. ടേസ്റ്റ് സെയിം ആയിട്ടുള്ളൊരു ചില്ലി ചിക്കൻ്റെ ടേസ്റ്റ് ആണെങ്കിൽ പിന്നെ ഇതിലേക്ക് നമ്മൾ ഫുഡ് കളർ ചേർത്തിട്ട് ഇതാക്കേണ്ട കാര്യമില്ല. കാരണം കെച്ചപ്പും സോയാ സോസും ഒക്കെ വരുമ്പോൾ തന്നെ നല്ലൊരു കളർ ഇതിന് കിട്ടും. ഇനി റെഡ് കളർ ആവശ്യമുള്ളവരാണെങ്കിൽ ഇത് നമുക്ക് ചിക്കൻ മസാല തേക്കുന്ന സമയത്ത് അതിലേക്ക് റെഡ് കളർ ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് പൊരിച്ചെടുക്കാം. ഇനി അത് വഴറ്റിയതിന് ശേഷം ഞാൻ അതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുത്ത് പിന്നെ സ്പ്രിംഗ് ഒനിയനും ചേർത്ത് കൊടുത്ത്. ഇതൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. സ്പ്രിംഗ് ഒനിയൻ തന്നെ വേണമെന്നൊന്നുമില്ല, സ്പ്രിംഗ് ഒനിയൻ ഇല്ലെങ്കിലും ഇത് ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ തന്നെ മതി. പക്ഷേ ക്യാപ്സിക്കം നിർബന്ധമാണ് ചില്ലി ചിക്കന്, എന്നാലാണ് ശരിക്കും ഒരു നമ്മളൊരു ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന ഒരു സ്മെല്ലൊക്കെ ഇതിന് വരുള്ളൂ. എന്നിട്ട് ഞാൻ അതിലേക്ക് വറുത്ത് വെച്ച ചിക്കന് ഞാൻ ചേർത്ത് കൊടുത്ത് ചിക്കൻ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു. അപ്പോൾ ഞാനുണ്ടാക്കിയ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യണം.